പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത് ഒരു ഇഞ്ചിക്കറിയാണ്. അപ്പൊ ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ഇഞ്ചി എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ചൂടായ പാനിലേക്ക് 3 ടേബിൾസ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചിക്കറി തയ്യാറാക്കുന്നത് നല്ലെണ്ണയിലാണ്. ഇഞ്ചി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വട്ടത്തിലാണ് അരിഞ്ഞേക്കുന്നത്. ഒരേ വലിപ്പത്തിൽ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ മൂപ്പിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ബ്രൗൺ കളറാകുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇഞ്ചി ഇവിടെ ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യണം. ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരിയെടുത്ത് മാറ്റി വെച്ച് ചൂടാറുമ്പോൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ചെറിയ തരിയോടുകൂടിയാണ് പൊടിച്ചെടുക്കുന്നത്, നല്ലപോലെ അങ്ങ് പൊടിച്ചെടുക്കേണ്ട കാര്യമില്ല. ഇനി അതേ എണ്ണയിലേക്ക് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിക്കറി തയ്യാറാക്കുന്നത് ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ടാണ്. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുമ്പം കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഒരു 10-15 അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു ബ്രൗൺ കളറാകുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ചെറിയ ഉള്ളി വേണ്ടെങ്കിൽ ഒഴിവാക്കാം, അതില്ലാതെ നമുക്ക് ഇഞ്ചിക്കറി തയ്യാറാക്കാം. പക്ഷേ ഇനി ഈ ചെറിയ ഉള്ളി ചേർത്ത് എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. നല്ലൊരു ടേസ്റ്റാണ്, കറിക്ക് നല്ലപോലെ കുറുകി കിട്ടുകയും ചെയ്യും. നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നതുകൊണ്ട് കറി ചീത്തയായി പോകത്തുമില്ല. ഞാൻ 2 രീതിയിലും വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി ചേർക്കാതെയും ചേർത്തും. പക്ഷേ എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ചെറിയ ഉള്ളി മൂപ്പിച്ച് ചേർക്കുമ്പോഴാണ്. ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുത്ത് മാറ്റി വെക്കാം. ചൂടാറുമ്പോൾ ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി അതേ എണ്ണയിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ്. പച്ചമുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ട് വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവും. നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലിയും എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്താണ് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/2 ടീസ്പൂൺ കായപ്പൊടി. ഇനി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ എണ്ണയുടെ ചൂടി തന്നെ ഈ പൊടിയെല്ലാം മൂത്ത് വന്നോളും. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. വാളംപുളിയാണ് ചേർത്തിട്ടുള്ളത്. ചെറിയ വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ട് 1/2 ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ കുതിർത്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് 1/2 ഗ്ലാസ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇനി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി പൊടിച്ചു വെച്ചിട്ടുള്ള ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തരിയോടു കൂടി വേണം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഇതിലേക്ക് ശകലം ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂണാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മധുരം ഒത്തിരി കൂടി പോകരുത്. എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് നിന്നെങ്കിൽ മാത്രമേ ഇഞ്ചിക്കറിക്ക് ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കടുക് വറുത്ത് ചേർക്കണം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചതും കൂടി ഇഞ്ചിക്കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് നമുക്കിനി ഇളക്കിയെടുക്കണം.
ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അപ്പം എല്ലാവരുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്താൻ മറക്കരുതേ. ഇത് ചൂടാറുമ്പോൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിൽ നമുക്ക് സൂക്ഷിക്കാം.